Hi all, welcome back to the Minimalist Mom. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ക്ലീനിങ് ആൻഡ് ഓർഗനൈസേഷൻ റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ എങ്ങനെയാണ് എൻ്റെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നതും എങ്ങനെയാണ് അതിനെ ഓർഗനൈസ് ചെയ്ത് കീപ്പ് ചെയ്യുന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ വിസിറ്റ് ചെയ്യുന്നതെങ്കിൽ വെൽക്കം. ഞാനിവിടെ ക്ലീനിങ് ആൻഡ് ഓർഗനൈസേഷൻ, മിനിമലിസം, പാരൻറ്റിങ് ടിപ്സ് ആൻഡ് ബേബി കെയർ, പിന്നെ കുറച്ച് ഡെയിലി വ്ളോഗ്സും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ടോപ്പിക്സ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ബെൽ നോട്ടിഫിക്കേഷൻ കൂടി തെളിഞ്ഞു വരും, അതുകൂടി ഓണാക്കി വയ്ക്കുക. അപ്പോൾ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതാണ് എൻ്റെ ഫ്രിഡ്ജ്. ഇതിപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യുന്നതിന് മുമ്പുള്ള ക്ലിപ്സാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ഫ്രിഡ്ജിൻ്റെ ഇൻവെൻട്രി ലിസ്റ്റാണ്. ഇതെന്ന് പറയുന്നത് ഞാൻ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെക്കുന്ന എല്ലാ ഐറ്റംസിൻ്റെയും പേരുകൾ ഞാൻ ലിസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് ഈ ലിസ്റ്റ് നോക്കിയിട്ടാണ് ഞാൻ ഡെയിലിയുള്ള മീൽസ് പ്ലാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഗ്രോസറി ഷോപ്പിങ്ങിന് പോകുമ്പോൾ ഞാൻ ഈ ലിസ്റ്റ് നോക്കിയിട്ടാണ് സാധനങ്ങളുടെ പർച്ചേസ് ചെയ്യേണ്ട ലിസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഫുഡ് മാക്സിമം വേസ്റ്റ് ചെയ്യാണ്ട് നല്ലപോലെ എഫക്റ്റീവായിട്ട് മീൽ പ്ലാനിങ് ചെയ്യാൻ, അതുപോലെ തന്നെ ഗ്രോസറി ഷോപ്പിങ്ങിന് പോകുമ്പോഴും കൃത്യമായിട്ട് വാങ്ങിക്കേണ്ട സാധനങ്ങളുടെ പ്ലാൻ ചെയ്യാനൊക്കെ നമുക്ക് ഒത്തിരി ഹെൽപ്ഫുള്ളാണിത്. അപ്പോൾ നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. ഇത് ഞാൻ റാൻഡമായിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഇതൊരു ബ്ലോഗിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതിലുള്ള എല്ലാ സാധനങ്ങളും പുറത്തേക്ക് എടുത്ത് വയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഫുഡ് ഐറ്റംസും അതുപോലെ തന്നെ ബാക്കി സോസുകളും കാര്യങ്ങളെല്ലാം പുറത്തേക്ക് എടുത്ത് വെച്ചു. അതിനുശേഷം അതിൻ്റെ ഫ്രിഡ്ജിൻ്റെ ട്രേകളും അതുപോലെ തന്നെ റാക്കുകളും പുൾ ഔട്ട് ഡ്രോവേഴ്സും ഒക്കെ കിച്ചണിലേക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചു. അപ്പോൾ ഫ്രിഡ്ജ് നല്ലപോലെ ഡീപ്പ് ക്ലീൻ ചെയ്യാനായിട്ട് എനിക്കൊരു 1.5 മണിക്കൂർ എടുക്കും. അപ്പം മക്കൾ ഉറങ്ങുന്ന സമയം നോക്കി എനിക്കത് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് 2 ചെറിയ മക്കളാണ്, 3 വയസ്സും 10 മാസമുള്ള 2 കുഞ്ഞുങ്ങളാണുള്ളത്. അപ്പോൾ അവർ ഉറങ്ങുന്ന സമയം നോക്കിയിട്ടാണ് ഞാൻ ഇന്നിവിടെ ക്ലീൻ ചെയ്യാനായിട്ട് ടൈം കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നിവിടെ ക്ലീൻ ചെയ്യാൻ എടുത്തിരിക്കുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്. ആദ്യം തന്നെ ഞാൻ എടുത്തത് ഒരു സ്പ്രേ ബോട്ടിൽ, പഴയൊരു സ്പ്രേ ബോട്ടിലിൽ 1 ടേബിൾ സ്പൂൺ ഡിഷ് സോപ്പ്. നമ്മൾ യൂസ് ചെയ്യുന്ന ഏത് പാത്രം കഴുകുന്ന ഏത് ലിക്വിഡ് സോപ്പായാലും കുഴപ്പമില്ല, ബാക്കിയുള്ളത് വെള്ളം, അതിൻ്റെ ഒരു മിക്സ്ചറാണ്. പിന്നെ എടുത്തിരിക്കുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീൽ, അതുപോലുള്ള ഇച്ചിരി കട്ടി കൂടിയ ഗ്രീസി ആയിട്ടുള്ള അഴുക്ക് കളയാനായിട്ടുള്ളൊരു വേറൊരു പാത്രം കഴുകുന്ന ലിക്വിഡാണ്. ഇത് ജിഫ് പോലെ തന്നെ വേറെ ബ്രാൻഡാണെന്നുള്ളൂ. പിന്നെ കുറച്ച് ബ്രഷുകൾ, ഒരു സ്പഞ്ചുമാണ് യൂസ് ചെയ്യുന്നത്. ഇതൊരു മൈക്രോ ഫൈബർ ക്ലോത്താണ്. ഇത് ആക്ച്വലി നമുക്കിങ്ങനെ കയ്യിലിട്ട് വെച്ച് ഇങ്ങനെ
യൂസ് ചെയ്യാൻ പറ്റും. ഇത് ആക്ച്വലി എനിക്ക് തോന്നുന്നു കാറ് ക്ലീൻ ചെയ്യുന്ന ആ സെക്ഷനിൽ നിന്നാണ് എനിക്കിത് കിട്ടിയെന്ന് തോന്നുന്നു. പക്ഷേ എനിക്കിത് കുറച്ചും കൂടിയും കൺവീനിയൻ്റ് ആയിട്ട് തോന്നി. കാരണം നമുക്ക് ഇപ്പോൾ കൗണ്ടർ ടോപ്പും ടേബിളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് വിടാനായിട്ട് പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഫ്രീസറിലും അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ താഴത്തെ വശത്തെല്ലാം ഫുള്ള് എന്തെങ്കിലും പൊടികളോ തരികളോ എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഫസ്റ്റ് അതൊന്ന് തുടച്ചിങ്ങോട്ട് താഴേക്ക് ഇട്ടു. അതിനുശേഷമാണ് ഈ സ്പ്രേ അപ്ലൈ ചെയ്ത് വയ്ക്കുന്നത്. സ്പ്രേ അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ ഒരു 5 to 6 മിനിറ്റ്സ് ഞാൻ വെയിറ്റ് ചെയ്തു. ജസ്റ്റ് ആ ഒരു റിയാക്ഷൻസ് നടക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ അപ്പം തന്നെ തുടച്ചിങ്ങോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് അഴുക്കുകൾ ഇങ്ങോട്ട് പോരില്ല. അപ്പോൾ ഇച്ചിരി ഒന്ന് ആ അഴുക്കുകളൊക്കെ ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് ഒരു 5-6 മിനിറ്റ്സ് ഞാൻ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇത് സ്പ്രേ ചെയ്തിട്ടൊരു 6-7 മിനിറ്റ് ആയി. അപ്പോൾ ഞാൻ പതുക്കെ എല്ലാം സ്ക്രബ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഡോറിൻ്റെ ഇടയിലുള്ള സൈഡിലൊന്നും സ്ക്രബ് എനിക്ക് എത്താൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ സ്ഥലങ്ങളിലൊക്കെ ബ്രഷ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ക്ലീനിങ് ബ്രഷ് ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ നോർമൽ പല്ല് തേക്കുന്ന ബ്രഷ് ഇല്ലേ, അതായാലും മതി. പഴയ ഏതെങ്കിലും ബ്രഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ഇടയിലൊക്കെ ചെറിയ ചെറിയ ഗ്യാപ്പുകളിലൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതിനിടെ കൂടെ മോൻ എണീറ്റു. അപ്പോൾ കുറച്ച് നേരം അവിടെ പോയി. അപ്പോൾ ഞാൻ അവനൊരു ബിസ്ക്കറ്റൊക്കെ കൊടുത്ത് ചെയറിലിങ്ങനെ ഇരുത്തിയേക്കുവാണ്. നിങ്ങൾക്ക് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനായിട്ട് നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്റ്റ്സ് ആണ് യൂസ് ചെയ്യാൻ താല്പര്യമെങ്കിൽ, അതുപോലെ തന്നെ കുറച്ച് കട്ടിയായിട്ട് ഹാർഡായിട്ടുള്ള അഴുക്കോ അല്ലെങ്കിൽ സ്റ്റെയിനുകളൊക്കെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബേക്കിംഗ് സോഡ യൂസ് ചെയ്യാവുന്നതാണ്. ബേക്കിംഗ് സോഡ നല്ലൊരു ക്ലീൻ ചെയ്യുന്നൊരു പ്രോഡക്റ്റാണ്. അത് നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേറെ സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഡിഷ് സോപ്പോ അല്ലെങ്കിൽ നോർമൽ വാട്ടറോ മിക്സ് ചെയ്യുക. അതൊരു പേസ്റ്റ് രൂപത്തിലെടുത്തേച്ചും ഈ സ്റ്റെയിൻ ഉള്ളിടത്ത് അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഒരു 15 to 20 മിനിറ്റ്സ് വെയിറ്റ് ചെയ്തിട്ട് അത് നല്ലൊരു ക്ലീൻ ക്ലോത്ത് വെച്ചിട്ട് വൈപ്പ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ആ സ്റ്റെയിൻ അവിടെ നിന്ന് ലിഫ്റ്റ് ചെയ്തോളും. പിന്നെ അതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ ഡിഷ് സോപ്പിൻ്റെ ലിക്വിഡ് ഡിഷ് സോപ്പും വെള്ളവും തമ്മിലുള്ളൊരു സൊല്യൂഷൻ എടുത്തതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മൾ ഫുഡ് വേസ്റ്റുകളും അല്ലെങ്കിൽ ഫുഡിൻ്റെ സ്റ്റെയിനുകൾ ക്ലീൻ ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന പാത്രം കഴുകുന്ന ലിക്വിഡാണ്. അതിപ്പോൾ നമ്മളുടെ ഡ്രസ്സിലായാലും ശരി ഏത് സർഫസിലായാലും ഫുഡിൻ്റെ സ്റ്റെയിനാണോ നമുക്ക് ഡിഷ് സോപ്പ് വെച്ചിട്ട് നല്ലപോലെ ക്ലീൻ ചെയ്ത് കിട്ടുകയും ചെയ്യും. അപ്പം ഫുള്ള് ഫ്രിഡ്ജിലെ എല്ലാ പോർഷൻസും ഞാൻ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞ് ഇനി നല്ലൊരു ക്ലീൻ ആയിട്ടുള്ളൊരു തുണി വെച്ചിട്ട് ഞാൻ ഫുള്ള് വൈപ്പ് ചെയ്തെടുക്കുകയാണ്. ഇതിപ്പോൾ നമുക്ക് ഇവിടെ മൈക്രോ ഫൈബർ ക്ലോത്ത് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്ത്. ഇപ്പോൾ ഞാനൊരു വാട്ടർ അബ്സോർബൻ്റ് ആയിട്ടുള്ളൊരു ക്ലോത്താണ് യൂസ് ചെയ്യുന്നത്. അത് വെള്ളത്തിൽ മുക്കിയിട്ടാണ്. കാരണം സോപ്പും വെള്ളവും തമ്മിലുള്ള മിക്സ്ചറല്ലേ, അതുകൊണ്ട് എന്തായാലും സോപ്പി എഫക്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ വെള്ളം കൊണ്ടാണ് ഫുള്ള് തുടച്ചിങ്ങോട്ട് എടുക്കുകയാണ്. നല്ലപോലെ വൃത്തിയായിട്ട് തുടച്ചെടുക്കുന്നു. അതൊരു 1-2 തവണ ഞാൻ റിപ്പീറ്റ് ചെയ്തു. അതിനുശേഷം വേറൊരു നല്ലൊരു വെള്ളത്തുണി വെച്ചിട്ട് ഫുള്ള് ക്ലീൻ ചെയ്തു. ക്ലീനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ക്ലീൻ ചെയ്യാൻ ഉപയോഗിച്ച എല്ലാ തുണികളും ഞാൻ വാഷ് ചെയ്യാനായിട്ട് വാഷ് മെഷീനിലേക്ക് ഇട്ടു. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത എല്ലാ ട്രേകളും റാക്കുകളും അതുപോലെ തന്നെ ഡ്രോവേഴ്സും ഒക്കെ നല്ലപോലെ സോപ്പിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് ഞാൻ തേച്ച് കഴുകി എന്നിട്ട് ഉണക്കാൻ വെച്ചു.
അതിനുശേഷം ട്രേകളും അതുപോലെ തന്നെ റാക്കുകളും ഡ്രോവറൊക്കെ തിരിച്ച് അതുപോലെ തന്നെ ഫ്രിഡ്ജിലേക്ക് തിരിച്ചു വെച്ചു. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഡീക്ലട്ടറിങ് ആണ്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ വലിയ ബാസ്ക്കറ്റുകളാണ് ഞാൻ സ്റ്റോർ ചെയ്യാനായിട്ട് ഓർഗനൈസേഷന് വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ഐക്കിയെന്ന് വാങ്ങിച്ചതാണ്. 5 റിയാലാണ് പെർ ബോക്സിന്. വേണമെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. വളരെ ചീപ്പാണ്, പക്ഷേ ഒത്തിരി ഡ്യൂറബിൾ ആയിട്ടുള്ളൊരു ബോക്സാണ് ഇത്. ഞാൻ മുമ്പ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് ഒത്തിരി നല്ലതായിട്ട് തോന്നിയതുകൊണ്ടാണ് വീണ്ടും കുറച്ച് പോയി പർച്ചേസ് ചെയ്തത്. ഇത് വീട്ടിൽ ഞാൻ പല സ്ഥലങ്ങളിലും യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സുകൾ സ്റ്റോർ ചെയ്യാനും അതുപോലെ തന്നെ അടുക്കളയിലെ ബാക്കി ഇൻവെൻട്രി ഐറ്റംസൊക്കെ സ്റ്റോർ ചെയ്യാനൊക്കെ ഞാൻ ഈ ബാസ്ക്കറ്റുകൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് ഞാൻ ഫ്രിഡ്ജിലും ഓർഗനൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നിയത് ഇത് തന്നെയാണ്. കാരണം ഫ്രിഡ്ജ് ഇച്ചിരി ഡീപ്പായിട്ടുള്ള ഫ്രിഡ്ജാണ്. അപ്പോൾ എനിക്ക് സാധനങ്ങൾ വെച്ച് കഴിയുമ്പോൾ ബാക്കിൽ നിന്നുള്ള സാധനങ്ങൾ ആക്സസ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലുള്ള ബാസ്ക്കറ്റുകളിൽ വയ്ക്കാൻ നമുക്കിങ്ങനെ പതുക്കെ വലിച്ചാൽ മതി, വലിപ്പുകൾ പോലെ ഇരിക്കും. അപ്പോൾ അത് കാരണം എനിക്ക് കുറച്ചുകൂടി നല്ലൊരു സൊല്യൂഷനായിട്ട് തോന്നി ഇതുപോലുള്ള ബാസ്ക്കറ്റുകൾ. അപ്പോൾ ഇച്ചിരി വലിയ ബാസ്ക്കറ്റാണ്, പക്ഷേ ഇത് 2 ബാസ്ക്കറ്റ് എനിക്ക് ഓരോ റാക്കിലും വെക്കാനായിട്ട് കൊള്ളുന്ന രീതിയിൽ എനിക്ക് അത്രയും മെഷർമെൻറ്റ് ഓക്കെയാണെന്ന് തോന്നി. അപ്പോൾ ഞാൻ തിരിച്ച് എല്ലാ സാധനങ്ങളും എക്സ്പയറി ഡേറ്റ് ആയതെല്ലാം മാറ്റി, അതുപോലെ തന്നെ കേടായതൊക്കെ മാറ്റി എല്ലാം എടുത്തടുക്കി തിരിച്ച് അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലേക്ക് തിരിച്ചു വെച്ചു. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഫ്രിഡ്ജ് ക്ലീനിങ് ആൻഡ് ഓർഗനൈസേഷൻ എല്ലാം കഴിഞ്ഞപ്പോൾ ഇരിക്കുന്നത്. ഞാൻ ഒത്തിരി സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഇപ്പോൾ എനിക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ ഫ്രിഡ്ജിലുള്ള കാര്യങ്ങളെല്ലാം ആക്സസ് ചെയ്യാൻ, അതുപോലെ തന്നെ കാണുമ്പോൾ തന്നെ ഒരു വൃത്തിയുണ്ട്, ഒരു എന്താ പറയുക, ഒരു ക്ലട്ടർ ഫീൽ ചെയ്യുന്നില്ല. കുറച്ചും കൂടി ഒരു നല്ല രീതിയിൽ ഇപ്പോൾ പിള്ളേർക്കായാലും അതിൽ നിന്നുള്ള സാധനങ്ങൾ എടുക്കാനായിട്ട് എളുപ്പത്തിനുള്ള രീതിയിലാണ് എനിക്കിപ്പോൾ ഫ്രിഡ്ജ് ഇരിക്കുന്നത്. മറ്റേന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക് ഇങ്ങനെ കൈയൊക്കെ ഇടുമ്പോൾ ചിലപ്പോൾ അതൊക്കെ തട്ടിമറിഞ്ഞ് താഴേക്കൊക്കെ വീഴും. അപ്പോൾ ഇപ്പോൾ മോൾക്കായാലും സാധനങ്ങൾ എന്തെങ്കിലും എടുക്കണമെന്നുണ്ടെങ്കിൽ എളുപ്പമാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടേക്ക് കെയർ, ബി ഹാപ്പി, ബൈ.